എന്നാൽ പിന്നെ ഒരു മീറ്റിംഗ് ചാലഞ്ച് ആവാല്ലേ. അതിന് മുമ്പേ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടാൻ മറക്കല്ലേ കേട്ടോ. പിന്നെ നമ്മുടെ സബ്സ്ക്രൈബറുടെ പേര് വന്നിട്ട് റിതു എന്നാണ്. ആദ്യം തന്നെ റോക്ക് സാൾട്ട് കഴിച്ച് അങ്ങോട്ട് തുടക്കം കുറിച്ചു കേട്ടോ. പിന്നെ നേരെ പോയത് അത്ര തണുപ്പില്ലാത്ത ഐസ് വാട്ടറാണ്. അങ്ങനെ ഐസ് വാട്ടറൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ടീ വെച്ചിട്ട് ടൂട്ടി ഫ്രൂട്ടിയാണ് കേട്ടോ കഴിച്ചത്. അതൊക്കെ ഞം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് വെച്ചിട്ട് ഹണി അങ്ങോട്ട് കോരി അങ്ങോട്ട് കുടിച്ചു. പിന്നെ ലാസ്റ്റ് ഹണിയും ഉള്ളിയും കൂടെ കഴിച്ചപ്പോൾ ഉണ്ടല്ലോ, അതിൻ്റെ ടേസ്റ്റ് എനിക്ക് ഇഷ്ടമായില്ല കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ശരി.